യഥാർത്ഥത്തിൽ ഓണം ആചാരമാണ്, അനുഷ്ഠാനമല്ല. അനുഷ്ഠാനത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് കൂടുതൽ പെർമിഷൻ ഇല്ല. ഓണത്തിൻ്റെ പേരിൽ ബീവറേജസ് കോർപ്പറേഷനിലും മറ്റും നടക്കുന്നത് അത് വേദനാജനകമാണ്. പിന്നെ ബീഫും ചിക്കനും മട്ടണും ഒക്കെ കൂടി ചേർത്തിട്ടുള്ള ഒരു ഓണം, അതും ലക്ഷ്യവും ബാക്കിയുള്ളതുമാണ്. ഈ നന്മ ചെയ്യുന്ന വ്യക്തികൾ നന്മ ചെയ്യുന്നു എന്ന് പറയുകയും കാണിക്കുകയും പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അത് ഞാനിത് ചെയ്തിരിക്കും എന്ന് പറയാൻ ഒരു 15 വർഷം മുമ്പ് ഹിന്ദു തയ്യാറായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നം വരുന്നു. നമുക്ക് ഭയമാണ്. അതുകൊണ്ട് നമ്മൾ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു എല്ലാം സഹിക്കാം. അപ്പം നമ്മൾ അഹിംസാവാദികളായി. അപ്പം എത്ര തല്ലുകൊണ്ടാലും കൊണ്ടോളാനായിട്ട് അങ്ങോട്ട് പറയുകയാണെങ്കിൽ നമസ്കാരം സാർ. ഓണ ദിവസമാണെന്ന് 2 വർഷത്തിന് ശേഷം മലയാളി മനസ്സ് തുറന്ന് ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. 2 വർഷമല്ല, ശരിക്കും പറഞ്ഞാൽ 2018 ശേഷം മഹാപ്രളയം വന്നു ആദ്യം, അതിനുശേഷം മഹാമാരി വന്നു, വീണ്ടും ഓണനാളുകൾ വരികയാണ്. ഈ ഓണ ദിവസത്തിൽ ആദ്യം സാറിന് പറയാനുള്ളത് എന്താണ്? ഈ ഓണവുമായി ബന്ധപ്പെട്ട് പല ചാനലുകാരും അതിൻ്റെ സത്യങ്ങളും തത്വങ്ങളും ആത്മീയതയും എല്ലാം ഇൻ്റർവ്യൂ നടത്താനായിട്ട് വരാറുണ്ട്. ആദ്യം എനിക്ക് പറയാം, തത്വമായി ഈ ചാനൽ മാതിരി ഒരു ചാനലില്ല. വളരെ ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും മറ്റ് പല ചാനലുകൾക്കും മാതൃകയായിരിക്കുകയും ചെയ്യുന്ന തത്വമായി ഈ ചാനലിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ തരാൻ സാധിച്ചത് വലിയ സന്തോഷമുണ്ട്. അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. താങ്ക് യു സാർ. പിന്നെ സ്വാഭാവികമായി നമ്മൾ ഭാരതീയമായ ഏത് പൈതൃക ആചാരങ്ങൾ, വിചാരങ്ങൾ, വിശ്വാസങ്ങൾ, സങ്കല്പങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കഥകൾ, അനുഭവങ്ങൾ ഇതെല്ലാം സമഗ്ര വികസനവുമായി ഫോക്കസ് ചെയ്തിട്ട് വേണം നമ്മൾ അവതരിപ്പിക്കാൻ. ഇൻ്റഗ്രേറ്റഡ് ഗ്രോത്ത്, ആത്മീയത മാത്രമല്ല, അത് നിങ്ങൾ ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനോട് നിങ്ങൾ പറഞ്ഞപ്പോൾ അതിനേക്കാൾ സന്തോഷം തോന്നി. അല്ല സാർ, ഇപ്പൊ സാറ് പറഞ്ഞു സോഷ്യൽ മീഡിയയിലുള്ള പലരും വരാറുണ്ടെന്നുള്ളത്, അത് തന്നെയാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. കാര്യം ഈ ഓണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് മലയാളിക്ക് ഓർമ്മയുള്ള കാലം മുതൽ നമ്മളെല്ലാം മലയാളികളായ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഓണം. പക്ഷേ ഈ ഓണത്തിന്റെ ഒരു ആവിർഭാവം എങ്ങനെയാണെന്നോ ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു ഔട്ട്പുട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഓരോരുത്തരും അവരുടെ ഭാവനകളിൽ മെനയുന്നതും അല്ലെങ്കിൽ കേട്ടറിഞ്ഞിട്ടുള്ളതുമായ സങ്കല്പങ്ങളെയാണ് പുനരവതരിപ്പിക്കപ്പെടുന്നത് പലപ്പോഴും. പക്ഷേ യഥാർത്ഥത്തിൽ മലയാളി ആഘോഷിക്കേണ്ട ഓണം ഇങ്ങനെയാണോ, ഇതാണോ മലയാളികളുടെ ഓണം? എല്ലാ ചാനലുകാരും വരാറുണ്ട്, ഓൺലൈൻ മാത്രമല്ല, അല്ലാത്ത ചാനലുകാരും വരാറുണ്ട്, സന്തോഷം തോന്നാറുണ്ട്. ഒരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ ശബരിമല ധർമ്മശാസ്താവ്, യഥാർത്ഥത്തിൽ നമ്മൾ അയ്യപ്പ എന്നും വിളിക്കുന്നുണ്ട്, ശാസ്താവ എന്നും വിളിക്കുന്നുണ്ട്. അയ്യപ്പൻ ചരിത്ര പുരുഷനാണ്. 1645 ജനിച്ച് ജീവിച്ച് വളർന്ന ഒരു ചരിത്ര പുരുഷൻ. അതേസമയത്ത് ശാസ്താവ് വൈദിക ദേവതയാണ്. ഇത് നമ്മൾ കൂട്ടിച്ചേർത്തു. അപ്പോൾ കൂട്ടിച്ചേർക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഒരു ഒരു പുസ്തകത്തിലല്ല ഓണത്തിൻ്റെ കാര്യം പറയുന്നത്, മഹാബലിയുടെ ഭരണം കുറിച്ച് പറയുന്നത്. മഹാഭാരതം എന്ന ഇതിഹാസത്തിലും ഉണ്ട്, 18 പുരാണങ്ങളിലും ഉണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന വ്യത്യസ്ത രീതിയിലാണ്. അതുകൊണ്ട് വ്യത്യാസം വന്നു, വൈവിധ്യമാർന്ന വീക്ഷണങ്ങൾ വന്നു എന്നുള്ളത് തെറ്റൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഓണം ആചാരമാണ്, അനുഷ്ഠാനമല്ല. അനുഷ്ഠാനത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് കൂടുതൽ പെർമിഷൻ ഇല്ല. ആചാരത്തിൽ ഇഷ്ടം മതി. ശരിക്കും ആചാര്യ പാദമാദത്തെ പാദം ശിഷ്യസ്വമേധയാ പാദം സമ്പ്ര, അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് വൈവിധ്യമാർന്ന നന്മകൾ ചേർക്കുന്നതിൽ അതിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ മഹാബലിയെ 10 ദിവസം സ്വീകരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഘോഷിക്കുന്നു, ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വെച്ച് ആഘോഷിക്കുന്നു. ഇൻഡസ്ട്രിയൽ ഗ്രോത്ത്, എക്കണോമിക്കൽ ഗ്രോത്ത്, സോഷ്യൽ സ്പിരിച്വൽ ഗ്രോത്ത്, കലാപരമായിട്ടുള്ള എല്ലാ വളർച്ചയും അതിനകത്ത് ചേർക്കണം. പക്ഷെ അതിനകത്ത് കൊണ്ടുപോയിട്ട് 973 കോടി രൂപയുടെ മദ്യം ഉത്രാടത്തിൽ നാൾ ചെലവഴിച്ചു ഇരുവോണത്തിന് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ അപ്പം നമ്മുടെ ഓണം ലക്ഷ്യം പൂർണ്ണമായിട്ട് മാറുന്നു. പിന്നെ ബീഫും ചിക്കനും മട്ടണും ഒക്കെ കൂടി ചേർത്തിട്ടുള്ള ഒരു ഓണം, അതും ലക്ഷ്യവും ബാക്കിയുള്ളത് മാറും. ഇങ്ങനെ നമ്മളുടെ പൈതൃകവുമായിട്ട് തീരെ ബന്ധപ്പെടാത്ത പലതും ഇതിനകത്ത് ചേർത്ത് സദ്യ എന്ന് പറയുമ്പോൾ വായിൽ തോന്നിയത് തിന്നാനും സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ ലിക്കർ അടിച്ച് സന്തോഷിക്കാനും ഉള്ളതാക്കി മാറ്റുമ്പോഴാണ് ഓണത്തിൻ്റെ ലക്ഷ്യവും ലക്ഷണവും മാർഗവും എല്ലാം മാറുന്നത്. ഈ നമ്മുടെ കാർഷിക സംസ്കൃതിയിൽ അധിഷ്ഠിതമായ ഉത്സവങ്ങളാണ് ഓണവും വിഷുവും ഒക്കെ. അതെ, ഇപ്പൊ ഞാറ്റുവേല കലണ്ടർ പോലും ആ രീതിയിലാണ് പണ്ടുള്ളവർ ചിട്ടപ്പെടുത്തിയിരുന്നത് കൃഷി ഇറക്കാൻ വേണ്ടി.
പക്ഷേ ഇപ്പൊ ഈ അഗ്രികൾച്ചർ എന്നുള്ളത് ഒരു രണ്ടാമത്തെ തലത്തിലോ മൂന്നാമത്തെ തലത്തിലോ പിന്തള്ളപ്പെട്ടുകൊണ്ട് സാറ് പറഞ്ഞതുപോലെ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് അത് മറ്റൊരു തലത്തിലേക്ക് ഇത് പക്ക നമ്മൾ പറയുകയാണെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ കച്ചവടവൽക്കരണത്തിലേക്ക് മാറുകയാണ് ആ ഒരു കാഴ്ച കാര്യം ഇപ്പോൾ തന്നെ ഇപ്പൊ ഓഗസ്റ്റ് ഒന്നായിട്ടേ ഉള്ളൂ ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ അങ്ങോട്ട് തന്നെ ഇന്നത്തെ പത്രപരസ്യങ്ങൾ നോക്കിയാൽ അറിയാം ഓണത്തിന്റെ ഒരു ക്യാൻവാസിങ് സകല മേഖലകളിലും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു അപ്പോൾ ഈ ഓണത്തിന് ഇപ്പം എല്ലാ സ്ഥാപനങ്ങളിലും ബോണസ് കിട്ടുന്നു ഈ ബോണസ് ഒരു കാരണവശാലും മറ്റ് രീതിയിൽ പോരുന്നത് ഞങ്ങളുടെ സ്ഥാപനത്തിലോട്ട് തന്നെ വരണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് മത്സരിച്ച് ഓരോ സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള പരസ്യങ്ങളിലേക്ക് കടക്കുന്നത് ഈ പറയുന്ന ചാനലുകളുടെ നിലനിൽപ്പൊക്കെ ഈ പരസ്യത്തിന്റെ പുറത്താണെങ്കിൽ കൂടി അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഓണത്തിന്റെ ഒരു മൂല്യത്തിൽ നമ്മളിത് നോക്കുകയാണെങ്കിൽ ഈ ഈ ഒരു പ്രവണത ശരിയാണ് കാലം മാറുന്നതിനനുസരിച്ച് അഡീഷൻ ഡെലീഷൻ മോഡിഫിക്കേഷൻ കറക്ഷൻ വരുത്തണം അഗ്രികൾച്ചർ എന്നുള്ളത് സാച്ചുറേറ്റഡ് പോയിന്റ് ആയി വിചാരിക്കാം ഇപ്പം മത്തങ്ങയാലും കുമ്പളങ്ങയായാലും വെള്ളരിക്കയായാലും ഓണത്തിനെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നത് വീട്ടിനകത്തുള്ള ആൾക്കാരുടെ എണ്ണം അനുസരിച്ചാണ് ആ ദിവസത്തെ കറികൾ അനുസരിച്ചിട്ടാണ് അഗ്രികൾച്ചർ ബിയോണ്ട് ലിമിറ്റ് വളരില്ല അതൊരു സാച്ചുറേറ്റഡ് പോയിന്റ് പക്ഷെ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത് EMI 50 രൂപ വെച്ചിട്ട് ഒരു ടി വി എനിക്ക് കിട്ടുമെങ്കിൽ എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു ചെറിയ പാർട്ട് മാറ്റി വെച്ചിട്ട് അജീവനാന്ത സന്തോഷിക്കാൻ എനിക്കൊരു ടി വി കിട്ടുമെങ്കിൽ ഒരു കാറ് വാങ്ങിക്കാൻ സാധിക്കുമെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ വാങ്ങിക്കാനും എൻ്റെ ബിസിനസ്സിന് കുറെ കൂടി സാധിക്കുമെങ്കിൽ അത് ഒരു പക്ഷെ പ്യുവർ ഓണത്തിൽ പണ്ട് പറഞ്ഞിരിക്കുന്നവർ വിചാരിച്ചിരിക്കുന്ന ലെവലിലല്ല എങ്കിലും കാണം വിറ്റും ഓണം ആഘോഷിക്കണം ആ ഓണം ആഘോഷം അനവധി ദിവസങ്ങളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഇൻഡസ്ട്രിയൽ ഗ്രോത്തും എക്കണോമിക്കൽ ഗ്രോത്തും സോഷ്യൽ ഗ്രോത്തും സ്പിരിച്വൽ ഗ്രോത്തും ഒരുമിച്ച് വന്നാൽ അഗ്രികൾച്ചർ ഗ്രോത്ത് ഉൾപ്പെടെ ഒരുമിച്ച് വന്നാൽ അതിനെ എൻകറേജ് ചെയ്യാം പിന്നെ ചെറിയ ചെറിയ വിമർശനങ്ങൾ അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുക തെറ്റിലേക്ക് കടന്നു പോകുന്നവര് ഒന്ന് പുനർവിചിന്തനം നടത്താൻ അത് കുറെ സഹായിക്കും നിർഭാഗ്യവശാൽ ഓണത്തിൻ്റെ പേരിൽ ബീവറേജസ് കോർപ്പറേഷനിലും മറ്റും നടക്കുന്നത് അത് വേദനാജനകമാണ് അത് കാരണം എത്ര കോടിയാണ് കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം ജാലക്കുടി ഫസ്റ്റ് അതിനുശേഷം കരുനാഗപ്പള്ളി ഫസ്റ്റ് അതിനുശേഷം ഇരിങ്ങാലക്കുട ഫസ്റ്റ് ലിക്കറിൻ ഓണത്തിന് ഉപയോഗിക്കുന്നതിൽ ആലോചിക്കുമ്പോൾ ചാലക്കുടി എന്ന് പറയുന്നത് ഒരു ജില്ലയല്ല ഒരു ചെറിയ പ്രദേശമാണ് അപ്പൊ അതുകൊണ്ട് കരുനാഗപ്പള്ളി ഫസ്റ്റ് വന്നു പിന്നെ ഇരിങ്ങാലക്കുട ഫസ്റ്റ് ലിക്കർ കഴിക്കുന്നതിൽ 200 കോടി ഇതൊക്കെ ശരിക്കും ഓണത്തിനെ പറയാൻ പാടില്ലാത്തൊരു വാക്ക് വ്യഭിചരിക്കാം അത് വേദനാജനകം മറ്റൊരു കാര്യം ഈ പറഞ്ഞതുപോലെ ഈ ഓണം എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാ രീതിയിലും ഇപ്പം ചാനലുകളാകട്ടെ കാഴ്ചകൾ ഒരുക്കുന്ന തിരക്കിലാണ് ഓണം ഈ പറഞ്ഞതുപോലെ ഇൻഡസ്ട്രിയൽ ഗ്രോത്തും മറ്റൊരു തരത്തിൽ പക്ഷെ ഇതിൻ്റെ ഇടയിൽ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ യഥാർത്ഥ സംസ്കൃതി അത് പുതിയ തലമുറകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള യാതൊരു ഉപാധിയും ഇപ്പോഴില്ല ഇപ്പൊ ഈ ടി വി ചാനലുകളൊക്കെ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രങ്ങളാണ് അവരുടെ ഓണത്തിന്റെ അൾട്ടിമേറ്റ് കാഴ്ച എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഈ മൺമറഞ്ഞു പോയ പഴയ കുറെ ഓണക്കാഴ്ചകളുണ്ട് അതിനെ വീണ്ടെടുക്കുകയും അത് പുതുതലമുറയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ എത്ര പേർ മുന്നോട്ട് വരുന്നു എന്നറിയില്ല ഒറ്റപ്പെട്ട ചില പ്രദേശങ്ങളിൽ മലബാർ ആ സൈഡിൽ അല്ലെങ്കിൽ വള്ളുവനാടൻ പ്രദേശങ്ങളിൽ മാത്രം ഫോക്ക് ലോർ പോലുള്ള കലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ചില കലകൾ കൊണ്ടുവരുന്നത് ഒഴിച്ചാൽ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ടൂറിസം വാരാഘോഷങ്ങളുടെ ഭാഗമായി ചില കലകൾ അവതരിപ്പിക്കുന്നു എന്നതിന് ഒഴിച്ചാൽ ഈ ഓണത്തിന് പണ്ട് കാലത്ത് നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കലകളും കാഴ്ചകളും ഒക്കെ ഇപ്പൊ അന്യം നിന്നിരിക്കുന്നു ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നതാണ് സാറ് വിചാരിക്കുന്നത് ഒരു കാര്യം ഉറപ്പാ ഇന്ന് കേരളം കൊടുക്കാൻ ആളുണ്ടെങ്കിൽ എടുക്കാൻ ആളുണ്ട് എന്നുള്ള ഒരു ലെവലാണ് നിങ്ങൾ കൊടുക്കാൻ ആളുണ്ടോ നിങ്ങൾ എടുക്കാൻ ആളുണ്ട് നല്ല രീതിയിൽ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇന്നലെയും ഞാൻ പറഞ്ഞു നമുക്ക് ഹിന്ദുക്കൾക്ക് 10 അവതാരം അല്ല 11-ാമത്തെ അവതാരമാണ് കൊറോണ 12-ാമത്തെ അവതാരമാണ് സോഷ്യൽ മീഡിയ അങ്ങനെ 12 അവതാരമാണ് ഇപ്പോൾ ഉള്ളത് അത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന മാതിരി അതായത് ഭാരതീയമായ പൈതൃകത്തിൽ ഊന്നിയുള്ള പ്രവർത്തനം ചെയ്യുന്നവർക്ക് എന്നർത്ഥം ഉപയോഗിക്കാൻ സാധിക്കുന്ന മാതിരി മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല അതുകൊണ്ട് ഒരു രാമായണ മേളയാണെങ്കിൽ ലോകം മുഴുവനും രാമായണം ആഘോഷിക്കുന്ന ഓൺലൈനാണ് കൊറോണ കാലത്ത് നമ്മൾ മുഴുവനും ഭാഗവത സപ്താഹം ദുബായിൽ നടത്തിയതുമൊക്കെ അതുപോലെ നിങ്ങൾ ചോദിച്ച പെർഫെക്റ്റ് ചോദ്യത്തിന് ഉത്തരം നമ്മുടെ ഓൺലൈൻ ചാനലുകളും മറ്റ് ചാനലുകളും അവർ 24 മണിക്കൂർ പ്രോഗ്രാം അല്ലെങ്കിൽ 12 മണിക്കൂർ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിൽ സത്തായിട്ടുള്ളത് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങൾ സ്വീകരിക്കും ഒരു ശങ്കരാഭരണം സിനിമ വന്നതിന് ശേഷം നമ്മുടെ പഴയ സിനിമ പഴയ പാട്ടിന് എന്താ ഒരു സ്പ്രെഡിങ് ഉണ്ടായത് പിന്നെ
നമ്മുടെ ചാനലുകളിൽ ടോപ്പ് സിംഗർ, ടോപ്പ് മ്യൂസീഷ്യൻ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അമൃത ടി വി മുതൽക്ക് പാട്ട് എൻ്റെ എക്സിബിഷനൊക്കെ നടത്തിയപ്പോഴും അത് പാട്ട് പഠിക്കാനും പിന്നെ ഡാൻസ് പഠിക്കാനും ഒക്കെ ആൾക്കാർക്ക് താല്പര്യം തോന്നി തുടങ്ങി. അതുമാതിരി ഓണത്തിൻ്റെ ഒറിജിനൽ പോയിന്റുകളിലേക്ക് ഓൺലൈൻ ചാനലുകളും മറ്റ് ചാനലുകളും ഇറങ്ങിയാൽ ഉറപ്പ് ഒരു 3-4 വർഷം കൊണ്ട് അടിമുടി മാറ്റണ്ട, വലിയ മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ പ്രധാനമന്ത്രിയെ പോലെയുള്ളവർ കേദാർനാഥിൽ പോകുന്നതും ബദ്രീനാഥിൽ പോകുന്നതും സിന്ധു നദിയിൽ പൂജ നടത്തുന്നതും ഗംഗാ പൂജ നടത്തുന്നതും വിശ്വനാഥ ക്ഷേത്രത്തിൽ പോകുന്ന രാമകൃഷ്ണ, ഇതൊക്കെ ദൂരെ മാറി നിന്ന് നോക്കുന്ന 140 കോടി ജനതയുടെ മുമ്പിൽ ഇന്ന് വരെ കാണാത്തൊരു ദൃശ്യമാണ്. അപ്പൊ ഉള്ളിൻ്റെ ഉള്ളിൽ പലതും ആവിഷ്കരിച്ച് പുറത്തേക്ക് വരുന്നു. അക്കൂട്ടത്തിൽ ഇതുമാതിരിയുള്ളത് കൊടുത്താൽ തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ നിങ്ങൾക്കറിയാമല്ലോ ജൂലൈ 28 പിതൃകർമ്മം എന്തായിരുന്നു, എവിടെ ആഘോഷിക്കാത്തത്, എവിടെ ആചരിക്കാത്തത്, എല്ലാ അമ്പലങ്ങളിലും ആചരിച്ചു. പണ്ട് എന്നോട് 100 കണക്കിന് വ്യക്തികൾ ചോദിച്ചിട്ടുണ്ട് അമ്പലത്തിൽ പിതൃകർമ്മം നടത്താമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചില പ്രത്യേക അമ്പലത്തിൽ അല്ലാത്തതിൽ എല്ലാ സ്ഥലത്തും നടത്തും, കൊടുക്കാൻ റെഡിയാണെങ്കിൽ എടുക്കാൻ റെഡിയാണ്. അത് തീർച്ചയാണ് നിങ്ങളുടെ ചോദ്യം. പിന്നിലൊരു ഈ പറഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞ കച്ചവടവൽക്കരണത്തിന്റെ ഒരു കണ്ണുകൂടി ഇല്ലേ ഇത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന്, അങ്ങനെയും ഒരു വശം പറയുന്നുണ്ട്. വാണിജ്യ വ്യവസായങ്ങള് നല്ല രീതിയിൽ വളരാൻ ഇതുമാതിരിയുള്ളത് സഹായിക്കുമെങ്കിൽ വളരെയധികം പ്രയോജനപ്പെടാം. ഇപ്പോൾ ഹോളി വരുമ്പോൾ നോർത്ത് ഇന്ത്യ വളരെ ഗംഭീരമാണ്, അല്ലെ യുഗാദി വരുമ്പോൾ ഷെയർ ബിസിനസ് യുഗാദിയിൽ ഫോക്കസ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ തൈപ്പൊങ്കലും മാട്ടുപൊങ്കലിലുമാണ് തമിഴ്നാട്ടിലെല്ലാം കിടക്കുന്നത്. ദീപാവലി സൗത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യ മുഴുവൻ. അപ്പോൾ ഓണത്തിന് കുറച്ച് കച്ചവടവും ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റൽ ഗ്രോത്ത് നെഗറ്റീവ് അല്ലാത്ത ഗ്രോത്ത് വരികയാണെങ്കിൽ അതിനെ തീർച്ചയായിട്ടും എൻകറേജ് ചെയ്യുന്നത് ഒരു തെറ്റും ഇല്ല. നമ്മുടെ സംസ്കാരവും മറ്റുള്ളതും നഷ്ടപ്പെടാതെ ഡൈല്യൂട്ട് ആകാതെ പോകണമെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി അതിന് ഗീവേഴ്സും ഉണ്ടാവുക, ടേക്കേഴ്സും ഉണ്ടാവുക. അതിപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടും കൂടാത്ത ചമയം തൃപ്പൂണിത്തറയില്ല, പഴയത്തെ ചമയല്ല, എത്ര ദിവസത്തെ ആഘോഷമാണ് എല്ലാ കലാപരിപാടികളും എല്ലാം പല സ്ഥലത്ത് നടക്കുന്നതാണ്. അതിന് ഒന്ന് സ്ട്രെസ് ചെയ്താൽ, സാംസ്കാരിക മണ്ഡലത്തിലുള്ളവർ സ്ട്രെസ് ചെയ്താൽ, ചാനലുകളിലുള്ളവർ സ്ട്രെസ് ചെയ്താൽ നല്ല വ്യത്യാസമുണ്ട്. ഒരു നെഗറ്റീവ് എന്നുള്ളതിനേക്കാൾ ഉപരി കച്ചവടവും വാണിജ്യവും വ്യവസായവും സാമൂഹികവും കാർഷികവും എല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ വളരേണ്ടതാണ് എന്ന് വെച്ചിട്ട് നമ്മൾ പോയാൽ നല്ല മാറ്റം ഉണ്ടാവും. മറ്റൊരു കാര്യം സാറേ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഓണം പോലുള്ള ഒരു ആഘോഷത്തിന് എത്രമാത്രം ഊന്നൽ നൽകുന്നുണ്ട്? ഇപ്പോൾ ഒരു ഷോർട്ട് എസ്സേയോ അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ മത്സരത്തിലുള്ള ഒരു എസ്സേയൊക്കെ വേണ്ടി ഓണം എന്ന ആഘോഷത്തെക്കുറിച്ച് ഒരു 10 വരി എഴുതുന്നതിനപ്പുറം ഈ ഓണത്തിൻ്റെ സംസ്കൃതിയും ഓണത്തിൻ്റെ ആചാരങ്ങളും ഒക്കെ ഗഗനമായി ഉൾപ്പെടുത്തുന്ന ഒരു പാഠ്യപദ്ധതി ഇനിയും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. സാറിന് ഈ കാര്യത്തിൽ എന്താണ് ഒരു അഭിപ്രായം? യഥാർത്ഥത്തിൽ നമ്മളിപ്പോ ഏത് ഞാൻ ചോദിക്കാൻ കാര്യം, ടിപ്പു സുൽത്താനെ വരെ മഹത്വവൽക്കരിച്ചു കൊണ്ട് പാഠഭാഗങ്ങൾ വരുന്നുണ്ട്. അതെ, പക്ഷെ നമ്മുടെ സ്വന്തം ഓണം, നമ്മുടെ ഒരു കസ്റ്റം, നമ്മുടെ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും കുട്ടിക്കാലം മുതലേ ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യകത ഇല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചതിന്റെ ഒരു. തീർച്ചയായും, ഇത് മാത്രമല്ല, ഇതുമാതിരി ബന്ധപ്പെട്ട എല്ലാത്തിനെയും അത് കുട്ടികൾക്ക് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാം. എന്തിനെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യാനല്ല, പക്ഷേ ഇൻഫർമേഷനെ നോളജ് ആക്കുക, നോളജിനെ വിശദമാക്കുക, വിശദത്തിനെ എക്സ്പീരിയൻസ് ആക്കുക, അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചായിരുന്നു പണ്ടത്തെ വിദ്യാഭ്യാസം. ഇപ്പൊ വിദ്യാഭ്യാസത്തിൽ സോ കോൾഡ് മതേതരത്വം വന്നപ്പോ ഈ നാടിന്റെ പൈതൃകത്തെ തകർത്ത് മറ്റു പലതും പ്രൊജക്ട് ചെയ്യാൻ 1:1:1 മൂന്ന് മതത്തിന്റെ കൊടുത്താലേ മതേതരത്വം ആവുള്ളൂ എന്ന് വന്നപ്പോ പോയത് മുഴുവനും ഇവിടുത്തെ കവിതകളും ഇവിടുത്തെ സംസ്കാരങ്ങളും ഇവിടുത്തെ അനുഷ്ഠാനങ്ങളും ഇവിടുത്തെ ആചാരങ്ങളുമാണ്. അത് കൊടുക്കാൻ സ്കൂളിൽ ഇനിയിപ്പോൾ എത്ര കാലം പറ്റും, പറ്റുമെന്ന് വല്ലേ സംശയമാണ്. കാരണം അത്രയും അധികം മറ്റു പലതും പമ്പ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് 40 കുട്ടികളെ ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന സ്ഥാനത്ത് 2 കുട്ടികളെ ഒരു അമ്മയ്ക്കും അച്ഛനും കുറച്ചും കൂടി കാര്യമായിട്ട് പഠിപ്പിക്കാൻ സാധിക്കും. ഒരു വർക്കിംഗ് ഡേയിൽ 7 മണിക്കൂറാണ് കുട്ടികൾ സ്കൂളിലുള്ളത്, 17 മണിക്കൂർ ഈ കുട്ടികൾ വീട്ടിലാണ്. സാറ്റർഡേ സൺഡേ അവിടെയാണ്. ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ, സമ്മർ വെക്കേഷനിൽ കുട്ടികൾ വീട്ടിലുണ്ട്. അവിടെ നമ്മുടെ ദലൈലാമ പറഞ്ഞ മാതിരി, ദലൈലാമയോട് ചോദിച്ചത് നിങ്ങൾ അമേരിക്കയിലേക്ക് എന്തിനു വന്നിട്ട് പ്രസംഗം നടത്തുന്നതാണ്. അപ്പൊ ദലൈലാമ അമേരിക്കക്കാരോട് പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടില് ബാക്ക് ഹോം ഇൻ ഇന്ത്യ ഞങ്ങൾ ചെടികളുടെ റൂട്ടില് അണവെള്ളം ഒഴിക്കുക, മുകളിലല്ല. അതുകൊണ്ട് ഈ ലോകത്തിലെ മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പ്രസംഗിക്കുന്നേ എന്ന് അവിടെ പറഞ്ഞു ദലൈലാമ. അതുപോലെ നമ്മളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് പോയിന്റ് അച്ഛനും അമ്മയാണ്.
കാരണം വിദ്യാഭ്യാസത്തെ മാറ്റാൻ സാധിക്കില്ല, സമുദ്രത്തെ മാറ്റാൻ സാധിക്കില്ല. അത് രാഷ്ട്രീയക്കാരുടെ കൈകളിലെ എന്തൊക്കെയോ ആയി മാറിയിരിക്കുന്നു. മാത്രമല്ല എ പ്ലസ് മാത്രമായി മാറിയിരിക്കുന്നു. പഠിക്കണമെന്ന് നിർബന്ധമില്ല, ഓർമ്മിച്ചാൽ മതി കുറച്ചു കാലത്തേക്ക്. അങ്ങനെയായി മാറുമ്പോൾ കുറെ കൂടി കൊടുക്കാൻ സാധിക്കുന്നത് ഒന്നില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ചാനലുകളിലെ വീടുകളിലാണ് കൊടുക്കാൻ സാധിക്കുക. അതും തിരിച്ചു വരുന്നുണ്ട്, നല്ല രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. ഈ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെടുത്തി ചോദിക്കുകയാണ്, ഇപ്പോഴത്തെ ഒരു പരീക്ഷ സമ്പ്രദായ രീതി ഇപ്പൊ കഴിഞ്ഞ രണ്ട് വർഷത്തെ നമുക്ക് ഒഴിച്ചു നിർത്താം, കൊറോണ സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകളും അത്തരത്തിലുള്ള ഒരു പരീക്ഷ നടത്തിപ്പൊക്കെ ആയിരുന്നു. എങ്കിലും പൊതുവെ സാർ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ എ പ്ലസിൽ മാത്രം ഒതുങ്ങുന്ന വിജയ ശതമാനങ്ങൾ ഈ ഏറെക്കുറെ റിസൾട്ട് വരുമ്പോൾ മിക്ക സ്കൂളുകൾക്കും 100% അടുപ്പിച്ച വിജയ ശതമാനം. അപ്പൊ ഇതില് പണ്ട് നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഈ മിടുക്കന്മാർ മിടുക്കികൾ, ഇപ്പൊ എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളാണ് പൊതുവെ ഉള്ള കണ്ണിൽ, സർക്കാരിന്റെ കണ്ണിൽ. ഈ ഒരു ഗ്രേഡിംഗ് സിസ്റ്റം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? രണ്ട് രീതിയിലാണ്. വലിയ വലിയ വിദ്യാഭ്യാസ പണ്ഡിതരാണ് ഇത് ചാർട്ട് ഔട്ട് ചെയ്യുന്നത്. അവര് പലതും നോക്കിയിട്ടായിരിക്കും. പുതിയ വിദ്യാഭ്യാസ നയം വരുന്നു, തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ട് കേരളീയര് അതിന് പ്രതികരിച്ചില്ല അറിയാമോ? കാരണം ഇത് വായിച്ചു നോക്കാൻ താല്പര്യമില്ല. ഈ വിദ്യാഭ്യാസ നയം വായിച്ചു നോക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് പുതിയ വിദ്യാഭ്യാസ നയത്തില് കേരളത്തിലെ ഭരണകർത്താക്കളും പ്രതിപക്ഷങ്ങളും എതിർക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. വായിക്കാനുള്ള മടി കൊണ്ടാണ് അവര് വായിക്കുകയും ചെയ്യുന്നില്ല, എതിർക്കുകയും ചെയ്യുന്നില്ല. അതൊരു തരത്തിൽ പോസിറ്റീവാണ്. അങ്ങനെ ഒരു വിദ്യാഭ്യാസ നയമാണ് പ്രഗത്ഭരായ വ്യക്തികൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ ഭരണഘടന എഴുതിയ മാതിരി ലോക വിദ്യാഭ്യാസത്തിൽ എഫക്റ്റീവായിട്ടുള്ളത് നോക്കിയിട്ടാണ് ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. ഈ വർഷം മുതൽക്ക് അതിങ്ങനെ വരും. നിങ്ങൾക്കറിയാം 5-ാം ക്ലാസ് വരെ വന്ന് അങ്ങനെ പിന്നെ +2 വരെ. അതിൽ വലിയ മാറ്റം ഉണ്ടാവും, വലിയ മാറ്റം ഉണ്ടാവും. മാത്രമല്ല വളരെ കൂളായിട്ട് ഒരു പ്രതിഷേധവും ഇല്ലാതെ ഈ മുഗള സാമ്രാജ്യം ഒരു 550 വർഷം വിദേശികൾ ഇവിടെ കയറി വന്ന് നശിപ്പിച്ചത് അത് പാഠപുസ്തകത്തിൽ നിന്ന് മാറ്റി, മുഴുവനും മാറ്റി. ഒരു മാസം മുമ്പ് ഇംഗ്ലീഷുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും പോർച്ചുഗീസുകാരും ചെയ്തത് മാറ്റി. ഒരാൾ എതിർത്തില്ല. സാധാരണ എന്തിനും ഏതിനും അഗ്നിപഥത്തിനും അഗ്നിവീരന്മാർക്കും പോലും എതിർത്തവരെ കേരളീയര് അതറിഞ്ഞതേ ഇല്ല. അപ്പോൾ ഒരു വലിയ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. സൈലന്റ് ആയിട്ടാണെങ്കിലും വലിയ മാറ്റം ഉണ്ടാവും തീർച്ചയായിട്ടും. പിന്നെ 10-70 വർഷം തകർത്ത് തരിപ്പണമാക്കിയ ഒരു സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരണ്ടേ? അതായത് നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമ്മൾ ഭരിച്ചു തകർത്തത്, വിദേശികൾ 1000 വർഷം തകർത്തത് വേറെ. അപ്പൊ അതിനൊന്ന് ശരിയാക്കാൻ പെട്ടെന്ന് ചെയ്താൽ ഈ വന്ന വെള്ളം നിന്ന വെള്ളത്തെയും കൊണ്ടുപോകുന്നു പറയും. അപ്പൊ ശ്രദ്ധിച്ചു വേണം. എക്സ്റ്റേണലി എവല്യൂഷണറി ചേഞ്ച്, ഇന്റേണലി റെവല്യൂഷണറി ചേഞ്ച്. ആ മാറ്റത്തിന് ഇപ്പൊ വിധേയമാകുന്നുണ്ട്. ആ ഫീൽഡ് നല്ലോണം പരിചയമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. മറ്റൊരു കാര്യം സാർ, ഈ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു സഹനശക്തി പൊതുവെ നഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ, ചെറുപ്പക്കാരുടെ ഇടയിൽ യുവാക്കളാണ് ഒന്നുകൂടി ശക്തി പകരേണ്ടത്. പക്ഷേ വളരെയധികം ദൗർബല്യമായ ഹൃദയങ്ങളാണ് പലർക്കും. ആത്മഹത്യാ പ്രവണത കേരളത്തിൽ കൂടി വരുന്നു. പ്രത്യേകിച്ചും ഹൈന്ദവ സമൂഹത്തിലാണ് അത്തരത്തിലുള്ള പ്രവണത കൂടി വരുന്നു എന്നുള്ളത് നമുക്ക് ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. എന്റെ ഒരു വീക്ഷണകോണിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനല് ഇടയ്ക്ക് ഇതിനെ സംബന്ധിച്ച് വിശദമായ ഒരു വാർത്ത ചെയ്തിരുന്നു. അപ്പൊ ഞങ്ങളുടെ റിസർച്ചിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലോ മുസ്ലിം കമ്മ്യൂണിറ്റിയിലോ ആത്മഹത്യകൾ ഇത്ര പെരുകി വരുന്നില്ല. അതിന് കാരണം ഇവരുടെ വീടുകളിലെ പെൺകുട്ടികൾക്കാകട്ടെ അല്ലെങ്കിൽ ആൺകുട്ടികൾക്കാകട്ടെ അവർക്കൊരു വിഷമ ഘട്ടമുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള വേദി അവർക്കിടയിൽ തന്നെ അവർ സംജാതമാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇടയിൽ ഇനിയും അത്തരത്തിലൊരു വേദി ശക്തിപ്പെട്ടു വരേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തെ സാറിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? യഥാർത്ഥത്തിൽ കുറേശ്ശെ കുറേശ്ശെ ചെയ്തു വരുന്നുണ്ട്. വിശ്വഹിന്ദു പരിഷത്തായാലും മറ്റു പലരും ആ മണ്ഡലത്തിലേക്ക് വരുന്നുണ്ടെങ്കിലും തുടക്കം മുതൽക്ക് നമ്മുടെ മുസ്ലിം സമുദായത്തില് അവരുടെ മഹല്ല് കമ്മിറ്റി ഏത് പ്രശ്നത്തിലും ഇടപെടും. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, ഭൂരിപക്ഷം അവർക്കുണ്ട്. ക്രിസ്ത്യൻസില് അവിടുത്തെ ബിഷപ്പ് അല്ലെങ്കിൽ താഴെയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ പള്ളിയിലെ അച്ഛൻ ഇടവകയിലെ നേതാക്കന്മാർ ബന്ധപ്പെടും. ഇത് റൂട്ട് മുതൽക്കുള്ളതാണ്, പണ്ട് മുതൽക്ക്. നമുക്ക് അങ്ങനെ ഇല്ല, നമുക്ക് സർവതന്ത്ര സ്വതന്ത്രമാണ്. ഇപ്പൊ വിവാഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഒക്കെ അവരുടെ സമുദായത്തിൽ, നമ്മുടെ സമുദായത്തിൽ ഇതുവരെയും അത് ഒരു നിയമം പോലെ ഇതിന്റെ അകത്തുള്ള ഒരു നിയമം മൂലം പോലും നടപ്പാക്കിയിട്ടില്ല. അതിപ്പം NSS SNDP വിചാരിച്ചാൽ നടപ്പാക്കാന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ.
രണ്ട് അവരുടെ പേരെടുത്ത് പറയാൻ കാര്യം സംഘടനയുടെ ബലം കൊണ്ടാണ്. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും നീങ്ങാതെ മറുവശത്ത് രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്ത സമയം കളഞ്ഞു. ഈ സമൂഹത്തിന്റെ ഒരു ഏകീകരണത്തിനും ഇത്തരത്തിലുള്ള ആത്മഹത്യകളൊക്കെ കുറയ്ക്കുന്നതിനും ഇത്തരത്തിലുള്ള ചില ബലപ്പെടുത്തലുകളല്ലേ ആവശ്യം? ബലപ്പെടുത്തലുകൾ ആവശ്യമാണെങ്കിലും സ്വന്തം കാലിൽ നിന്ന് തീരുമാനമെടുത്ത് മറ്റുള്ളവരുടെ ഉപദേശം മാത്രം കേട്ടുകൊണ്ട് പോകുന്നതിനേക്കാൾ സ്ട്രെങ്തൻ ചെയ്യാൻ സ്വയം തീരുമാനമെടുക്കാം. ഇപ്പോൾ ഇന്റർ കാസ്റ്റ് മാരേജ്, ഇന്റർ റിലീജിയൻ അല്ല, ഇന്റർ കാസ്റ്റ്. എൻ്റെ വീട്ടിലുണ്ട്, ഈ ക്യാമ്പസിൽ തന്നെ ഉണ്ട്, ധാരാളമുണ്ട്. പക്ഷെ നമ്മളൊക്കെ വൈദിക വിധി പ്രകാരമാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു തരത്തിൽ വിവാഹത്തിന് ശേഷമുള്ളതും വിവാഹത്തിന് മുമ്പുള്ളതും വിവാഹത്തിന് സമയത്തുള്ളതൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഒരു ഉപദേശം കൊടുത്ത് 21-25 വയസ്സിലിടയ്ക്കുള്ളവരെ ശരിയാക്കി കൊണ്ടുവരാൻ പറ്റണമെങ്കിൽ മതം ഇടയ്ക്ക് കുത്തിച്ചേർക്കണം. അത് നമുക്ക് പറ്റില്ല. മതത്തിൻ്റെ നിയമങ്ങൾ കുത്തിച്ചേർക്കാൻ ക്രിസ്ത്യാനികൾക്ക് പറ്റും, മത നിയമങ്ങൾ കുത്തിച്ചേർക്കാൻ മുസ്ലിങ്ങൾക്ക് പറ്റും, ഹിന്ദുവിന് പറ്റില്ല. ഹിന്ദുവിന് ആത്മീയ നിയമങ്ങളാണ്, അത് അത്രയ്ക്ക് ഏശില്ല. അതുകൊണ്ട് അവരുടെ ഫുൾ സ്റ്റെപ്പ് ഫോളോ ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിച്ചാൽ വർക്കിയില്ല. പിന്നെ ചില ഉപദേശങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ, നിങ്ങൾക്കൊരു പക്ഷേ അറിയാതിരിക്കാം, എറണാകുളം കരയോഗം ഡർബാർ ഹാളിന് ഓപ്പോസിറ്റ് ഉള്ള അവർ വലിയ ഗ്രൂപ്പുണ്ട് അവിടെ. ഇത്ര കോടതി അവരുടെ തീരുമാനം കോടതി അപ്രൂവ് ചെയ്യുന്നതാണ്, കോർട്ട് അതിന് പെർമിഷൻ കൊടുത്തിരിക്കുന്നതാണ്. അങ്ങനെയുള്ളതെല്ലാം ചെയ്തു വരുമ്പോൾ കുറെ കൂടി സാധിക്കും. പിന്നെ നമ്മൾ ഈ ആത്മഹത്യ എന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്ത് താമരശ്ശേരി ബിഷപ്പ് പറയുകയുണ്ടായി, ഹിന്ദുക്കളേക്കാൾ നരകയാതന അനുഭവിക്കുന്നത് ക്രിസ്ത്യാനികളാണ്, പുറത്തേക്ക് വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ലവ് ജിഹാദ് താമരശ്ശേരിയുടെ അവിടെ തന്നെ 224 പേരുണ്ട് കഴിഞ്ഞ ഒരു വർഷം എന്ന് പറഞ്ഞു അദ്ദേഹം പറയുകയുണ്ടായി. പലപ്പോഴും അവിടെ നടക്കുന്നത് പുറത്ത് വരുന്നില്ല, അവിടെ നടക്കുന്നത് പുറത്തു വരുന്നില്ല എന്നുള്ളത് സന്തോഷത്തിനോ സമാധാനത്തിനോ ആശ്വാസത്തിനോ വേണ്ടി പറഞ്ഞതല്ല, അവിടെയും നടക്കുന്നുണ്ട്. കാരണം ഇവരുടെ എല്ലാവരുടെയും ഇപ്പോൾ റസാലത്തിനെ കയറിയിട്ട് എയർപോർട്ടിൽ വെച്ച് പിടിച്ചു, ഇവിടെ കുറേ പേരുടെ തിന്മകൾ അങ്ങോട്ട് പ്രൊജക്ട് ചെയ്ത് വരികയാണേ. അപ്പോൾ ആ മതത്തോടും പള്ളിയോടും അവിടെ തുറന്നു പറയാവുന്ന വ്യക്തിയുടെ ചാരിത്രത്തോടും വരെ സമൂഹത്തിന് സംശയം തോന്നി തുടങ്ങിയ സ്ഥിതിക്ക് നമ്മളുടെ മതമേധാവിത്വം എന്തായാലും ഇല്ല. സാർ, ഇപ്പോൾ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഈ മുസ്ലിം സമുദായത്തിന് മതം ശക്തമായി പറയാം, ക്രിസ്ത്യൻ സമുദായത്തിനും ശക്തമായി പറയാം, ഹിന്ദു എന്ന് പറഞ്ഞാൽ മാത്രം വർഗീയതയാകും. അത് ആ ഒരു പോയിന്റ് ബ്രീച്ച് ചെയ്യപ്പെടേണ്ട സമയം കഴിഞ്ഞു. അത് അതിന് പിന്നിൽ ഈ രാഷ്ട്രീയമായ ഈ പറഞ്ഞ വോട്ട് ബാങ്കുകൾ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇന്നലെ മറുനാടൻ സക്കറിയ, ഞാൻ പേര് പറയുകയാണേ, അപ്പൊ അദ്ദേഹം കൃഷ്ണകുമാർ ചെയ്തിരിക്കുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു, അതേസമയത്ത് വേറെ ചിലരെ അങ്ങനെ ഇടിച്ച് താഴ്ത്തി. ഈ നന്മ ചെയ്യുന്ന വ്യക്തികൾ നന്മ ചെയ്യുന്നു എന്ന് പറയുകയും കാണിക്കുകയും പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അത് ഞാനിത് ചെയ്തിരിക്കും എന്ന് പറയാൻ ഒരു 15 മുമ്പ് ഹിന്ദു തയ്യാറായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നം വരില്ല. നമുക്ക് ഭയമാണ്, നമ്മളുടെ മതേതരത്വമല്ല ക്രിസ്ത്യാനിയുടെ മതേതരത്വം, മുസ്ലിമിൻ്റെ മതേതരത്വം. അതുകൊണ്ട് നമ്മൾ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു എല്ലാം സഹിക്കുക, തുറന്നു പറയാം. മഹാത്മാഗാന്ധിയും നെഹ്റുവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുമെല്ലാം ഹിന്ദുക്കളെ മാത്രമേ അഹിംസ പഠിപ്പിച്ചുള്ളൂ, ബാക്കി ആരെയും അഹിംസ പഠിപ്പിച്ചില്ല. അപ്പോൾ നമ്മളെ പഠിപ്പിച്ചു, നമ്മൾ മഹാത്മാഗാന്ധിയെ ബഹുമാനിച്ചു. അങ്ങനെ വരുമ്പോൾ ആ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഹിന്ദുവിൻ്റെയും ആയി, അപ്പോൾ നമ്മൾ അഹിംസാവാദികളായി. അപ്പോൾ എത്ര തല്ലുകൊണ്ടാലും കൊണ്ടോളാനായിട്ട് അങ്ങോട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ നീ തല്ലുകൊള്ളാൻ വേണ്ടി ജനിച്ചവനാണെന്ന രീതിയിൽ നമുക്ക് ക്ഷമിക്കാമെന്നേ. നമുക്ക് നമ്മുടെ അമ്പലത്തിൽ പശുവിൻ്റെ തലയിട്ടാലും ആടിൻ്റെ തലയിട്ടാലും ചോരയിട്ടാലും സാരയില്ല, വഴക്കിന് പോവണ്ട. ഇതിനാ വെറുതെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പ്രതികരണ ശേഷി നമ്മളില്ലാതെയാക്കി. രാമായണത്തിലെ രാമൻ്റെയും മഹാഭാരതത്തിലെ കൃഷ്ണൻ്റെയും വേദങ്ങളിൽ പൂർണ്ണമായിട്ടുമുള്ള പ്രതികരിക്കണമെന്ന അതൊക്കെ സപ്രസ് ചെയ്തു. നമ്മൾ ഭഗവത്ഗീത ആത്മീയ ഗ്രന്ഥമാക്കി മാറ്റി, തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ, അത് മറന്നു കളഞ്ഞു നമ്മൾ. യോഗവാസിഷ്ഠത്തിൽ വസിഷ്ഠ മഹർഷി രാമനോട് പറയുന്നത്, അധർമ്മത്തെ ശക്തമായിട്ട് അടിച്ചമർത്താൻ നിന്നെ പോലെയുള്ളവർ ശസ്ത്രവും ശാസ്ത്രവും കയ്യിലുള്ളവർ വേണം. അത് നമ്മൾ മറന്നു. അപ്പം പിന്നെ മറന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, ഉപയോഗിക്കാത്ത തുണിയും ഉപയോഗിക്കാത്ത പുസ്തകവും ഉപയോഗിക്കാത്ത അറിവും തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന വിവരണങ്ങളും എല്ലാം തെറ്റായിട്ട് ബൂമറാങ് ചെയ്യില്ലേ? അതെ അതെ. അതുകൊണ്ട് ശരിയാക്കാൻ സമയമെടുക്കും. ഇപ്പൊ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്, ഹിന്ദു ഉണരണം, ഉണരേണ്ട സമയം അതിക്രമിച്ചു എന്നൊക്കെ. ഈ ഉണരുക എന്നുള്ളത് ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനുള്ള ബുദ്ധിമുട്ട് കണ്ടാണോ, അതോ ഉണരാൻ ഇനിയും ഒരു മനസ്സില്ലാത്തത് കൊണ്ടാണോ? ഇപ്പൊ എന്താണോ സമൂഹത്തിലുള്ളത്,
ഉറക്കം നടിക്കുകയാണ് അല്ലെങ്കിൽ ഉറങ്ങാൻ പോവുകയാണ് അല്ലെങ്കിൽ ഉറങ്ങി കഴിഞ്ഞതാണ് അല്ലെങ്കിൽ പായ അന്വേഷിക്കുകയാണ് അല്ലെങ്കിൽ നല്ലോണം ഉറങ്ങാണ് ഏതായാലും എല്ലാവരെയും ഉണർത്തണം. നമ്മളോട് ചിലപ്പോൾ ചിലർ പറയാറുണ്ട് സാർ ഈ പറഞ്ഞു കൊടുക്കുന്നൊക്കെ സ്കൂളിലെയും കോളേജിലെയും വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും അധികം കൊടുക്കേണ്ടത്. ഞാൻ അവരോട് പറയുന്നത് സ്കൂളിലെ വിദ്യാർത്ഥികളും കോളേജിലെ വിദ്യാർത്ഥികളും അവരുടെ അച്ഛനമ്മമാരും അവിടുത്തെ ടീച്ചേഴ്സും ബാക്കി സമൂഹത്തിലുള്ളവരും കേട്ടാൽ എന്താ കുഴപ്പം? എന്തിനാ നമ്മൾ ഈ ഒരു വിഭാഗത്തിന് മാത്രമാക്കി മാറ്റുന്നത്? ഈ കുട്ടികൾക്ക് ചോറ് വിളമ്പി കൊടുക്കുന്ന അമ്മയും അച്ഛനും ഒക്കെ അല്ലേ, അവരല്ലേ കുട്ടികളുടെ കൂട്ടത്തിൽ കൂടുതലുള്ളത്. അതിന്റെ കുട്ടികൾക്ക് മാത്രം മതി തീരുമാനിക്കാൻ. അതുകൊണ്ട് ഉറക്കം നടിക്കുന്നവരായാലും ഉറങ്ങാത്തവരായാലും പായ അന്വേഷിക്കുന്നവരായാലും ഊണ് കഴിച്ചവരായാലും ഊണ് കഴിക്കാത്തവരായാലും എല്ലാവരും ഉണരണം. ആ എല്ലാവരും എന്നുള്ളതിൽ എല്ലാവരും പെടണം. അതാണ് നമ്മളുടെ നമ്മൾക്ക് പറ്റിയ അബദ്ധം. രാമായണ മാസം 1964 മുതൽക്ക് ആചരിക്കാൻ ചിന്മയാനന്ദനും കൂടി തീരുമാനിച്ചു. അധ്യാത്മ രാമായണം കൈ കൊടുത്തു. ഉറക്കേണ്ടിയിരുന്നത് വാൽമീകി രാമായണമാണ്. അവിടെ മുഴുക്ക് നമുക്ക് റൂട്ടിൽ തെറ്റി വരുന്നു. ഇപ്പൊ എന്ത് പറ്റി? രാമൻ വേറെ, ഭരതൻ വേറെ, ലക്ഷ്മണൻ വേറെ, ഞാൻ വേറെ. മറ്റേത് എങ്ങനെയല്ല, ഞാൻ തന്നെയാണ് രാമായണം. ഞാൻ തന്നെയാണ് രാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും എന്റെ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നുള്ളതാ വാൽമീകി പറഞ്ഞത്. അതല്ലല്ലോ തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞത്. അത് പുരാണമാണ്, മറ്റേത് ഇതിഹാസമാണ്. ഇതിഹാസം വിശ്വഹിന്ദു പരിഷത്ത് ആർക്ക് പറ്റിയ അബദ്ധമാണ്? പിന്നെ അവർ മാറ്റുമോ? ഇല്ല. മറ്റൊരു കാര്യം സാർ, ഈ നമ്മള് തുടക്കത്തിൽ തന്നെ കച്ചവടവൽക്കരണത്തെ കുറിച്ച് പറഞ്ഞു കേരളത്തിലെ. പക്ഷെ കച്ചവടവൽക്കരണം ഇന്ന് കേരളത്തിൽ ചില സമുദായങ്ങൾക്ക് അല്ലെങ്കിൽ ചില മതവിഭാഗങ്ങൾക്ക് മാത്രമായി മാറുന്ന ഒരു കാഴ്ച. കാര്യം അതിന്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പദമാണ് ജിഹാദ് എന്നൊരു പദം. അതിപ്പം സമസ്ത മേഖലകളിൽ വരുന്നു. ഈ ഭക്ഷണ ജിഹാദ് മുതൽ സിനിമാ മേഖലയിൽ വരെ, കേരളത്തിലെ ഒരു ഇൻഡസ്ട്രിയാണ് ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ആ ഇൻഡസ്ട്രിയിൽ വരെ ഈ ജിഹാദിന്റെ ഒരു കടന്നുകയറ്റം കുറേശ്ശെ ഉണ്ടായിരിക്കുന്നു. ഈ ഇതിലെ നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ തുറന്നു പറഞ്ഞ പാലാ ബിഷപ്പിനെതിരെ വലിയ കോലാഹലങ്ങളാണ് കേരളത്തിൽ ഉണ്ടായത്. ശരിക്കും ഈ ജിഹാദ് ഒരു സത്യമോ മിഥ്യയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വലിയ തർക്കം നടക്കുന്നുണ്ട്. സാർ ഈ വിഷയത്തെ കുറിച്ച് ഗഹനമായി പഠിക്കുന്ന ഒരാളാണ്. ഈ ഒരു നിലയ്ക്ക് സാറിന്റെ ഒരു പഠനം വെളിവാക്കുന്നത് എന്താണ്? നമ്മൾ നോക്കാനുള്ളത് ഒന്നാണ്, നിങ്ങൾ ജിഹാദ് എന്ന് പറയുന്നതിന്റെ ഒറിജിനൽ അർത്ഥം എന്താണ്, സന്ദേശം എന്താണ്, അത് ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ഇനി ജിഹാദ് എന്ന വാക്കിലേക്ക് പോകുന്നതിന് പകരം ആ വാക്കിലൂടെ സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ എന്ത് നെഗറ്റീവായി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. നാർക്കോട്ടിക് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ബിസിനസ് ജിഹാദ്, ലവ് ജിഹാദ്, ഫുഡ് ജിഹാദ്, ഹലാൽ എന്നുള്ളതൊക്കെ, ഇതിലൂടെ നിങ്ങൾ എന്ത് മനസ്സിലാക്കി എന്നുള്ളതാണ്. നമ്മൾ വാക്കിൽ റിസർച്ച് ചെയ്യാനല്ല ഹിന്ദുക്കൾ പോവേണ്ടതും ആരും പോവേണ്ടതും. പക്ഷെ അവിടെയൊക്കെ ശരിക്ക് ശക്തമായ പ്രതികരണം വന്നപ്പോ പാരിയംകുന്നത്ത് അഹമ്മദ് ഹാജി ഇപ്പൊ ഇല്ലല്ലോ, അങ്ങനെ തബ്ലിക്ക് മർക്കസിന്റെ ഇപ്പൊ ഇല്ലല്ലോ, ഹലാലിന്റെ ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ലല്ലോ, അതുമാതിരി തന്നെ ലവ് ജിഹാദ് ഏതാണ്ട് 25% ആയിട്ട് കുറഞ്ഞു. ഇന്നലെ ഇവിടെ വന്ന ആള് 100 25% ആയിട്ട് കുറഞ്ഞു. അങ്ങനെ കുറെ കുറഞ്ഞല്ലോ. അതുപോലെ പലതിലും ലുലു മാളിലൊക്കെ പലതും നടന്നപ്പോഴത്തേക്കും റിയാക്ഷൻ വന്നപ്പോഴത്തേക്കും വളരെ കൃത്യമായല്ലോ. അവസാനത്തെ സൂപ്പർ വരി ഇന്നലെ മിനിങ്ങാങ്ങും മുസ്ലിം നേതാക്കന്മാർ പറയുന്നു, പ്രാവശ്യം മുഹറം വീട്ടിനകത്ത് ആഘോഷിച്ചാൽ മതി, കാരണം എന്താ റിയാക്ഷൻ ഉണ്ടാവുക എന്നറിഞ്ഞുകൂടാ എന്ന്. അപ്പൊ പ്രതികരിച്ചാൽ അതിന് എഫക്റ്റ് ഉണ്ട് ലോകത്തിൽ എവിടെയായാലും. ഇന്ത്യ ഉക്രൈനിന്റെ കാര്യത്തിൽ ശക്തമായി പ്രതികരിച്ചപ്പോ അമേരിക്ക വരെ മുട്ടുകുത്തി, ബാക്കി എല്ലാവരും മുട്ടുകുത്തി. നമ്മുടെ സ്നേഹബന്ധങ്ങൾക്ക് ഒരു തരത്തിലും കുറവ് വന്നുമില്ല. പക്ഷെ പറയേണ്ടത് കൃത്യമായി പറഞ്ഞു, ചെയ്യേണ്ടത് കൃത്യമായി ചെയ്തു. അതുകൊണ്ട് ഭാരതം ഇന്ന് അറിയപ്പെടുന്ന തീരുമാനമെടുക്കാൻ ചങ്കൂറ്റമുള്ള ഒരു രാഷ്ട്രമായി മാറിയതുപോലെ ഇന്ന് ഹിന്ദുക്കൾക്ക് തീരുമാനമെടുക്കാൻ ചങ്കൂറ്റമുണ്ട്. കൺവർ യാത്ര നടക്കുന്നു. ആ യാത്ര ഹരിദ്വാറിൽ എത്തിയപ്പോഴത്തേക്കും ഹെലികോപ്റ്ററിലാണ് മോദി മോളിൽ നിന്ന് വന്നത്. നേവി പുഷ്പവൃഷ്ടി നടത്തി, എല്ലാം നടത്തി. ആരും പ്രതീക്ഷിച്ചില്ല കൺവർ യാത്രയില്, കൺവർ യാത്ര എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പണ്ട് കേട്ടിട്ടേ ഇല്ല. ഈ കാവടി വെച്ചുകൊണ്ട് മുരുകന്റെ അടുത്തേക്ക് പോകണമാതിരി ശിവന്റെ അടുത്തേക്ക് പോകണതാണ്. അതിപ്പോ ഒരു വിപ്ലവമായി മാറിയില്ലേ? നേരത്തെ പറഞ്ഞ മാതിരി ഉറങ്ങുന്നവരും ഉറക്കം നടിക്കുന്നവരും എഴുന്നേൽക്കാൻ ചിലപ്പോ ചില നെഗറ്റീവുകൾ അനുഭവിക്കേണ്ടി വരും. ആ നെഗറ്റീവുകൾ അനുഭവിച്ച് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്താൽ പിന്നെ പ്രശ്നമില്ല. നമ്മൾ ഓണത്തെ കുറിച്ചാണ് സംസാരിച്ചു തുടങ്ങിയത്. ഇതിന്റെ ഒരു അവസാന ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഒരു തത്വമായി ഒരു ചിന്ത മുന്നോട്ട് വയ്ക്കുകയാണ്. കാര്യം ഓണം പോലെ കേരളത്തിലെ പാർശ്വകാലം മുതൽ കാസർഗോഡ് വരെ നമ്മൾ പറയും, അതായത് തെക്ക് മുതൽ വടക്ക് വരെ ഉള്ള ജില്ലകളെ ഏകോപിപ്പിക്കാൻ ഒരു ആശയം.
44 നദികളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ കേരളം. പക്ഷെ ഇന്ന് ഈ വെള്ളപ്പൊക്കത്ത് മാത്രമാണ് നമ്മൾ ഈ നദികളെ കുറിച്ച് ആലോചിക്കുന്നത്. നമ്മൾ ഈ സംസാരിക്കുമ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്, റെഡ് അലർട്ട് ഉണ്ട്. അപ്പൊ ഈ റെഡ് അലർട്ടിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് നമ്മൾ ഈ നദികളുടെ പേരുകൾ പോലും കേൾക്കുന്നത്. പക്ഷേ അതിനും അപ്പുറം ഈ ഓണം പോലുള്ള ഒരു സമയത്ത് ഈ നദികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നദീ ഫെസ്റ്റ് അല്ലെങ്കിൽ ഒരു നദീ ഉത്സവം സംഘടിപ്പിക്കുക, അത്തരം ഒരു ആശയത്തെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്? രണ്ട് കണ്ടീഷനാണ്. ചില ആശയങ്ങൾ നമ്മൾ മുമ്പോട്ട് വെച്ച് വിചാരിക്കാം. അതിൽ മാൻ പവർ ഇൻവോൾവ്മെന്റ്, നല്ല സംഘടനകളെ കിട്ടിയാൽ പോലും, നല്ല സംഘടനകളെ കിട്ടിയാൽ പോലും അവരെത്ര പേര് ഇൻവോൾവ് ചെയ്യും, അവർ ബാക്കി എത്ര പേര് അതിലേക്ക് ക്ഷണിക്കും, ഇവരെത്ര നേരം വർക്ക് ചെയ്യും. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളം ക്ലീൻ ചെയ്യാൻ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അന്നത്തെ കോർപ്പറേഷൻ മേയറും മന്ത്രിമാരും RSS ബി ജെ പിയും എല്ലാ സംഘടനകളും അവരുടെ ആൾക്കാര് 4 മണിക്കൂർ വർക്ക് ചെയ്യാം എന്ന് തീരുമാനിച്ച് വലിയ മീറ്റിംഗ് കളക്ടർ വിളിച്ചു കൂട്ടി. കളക്ടറുടെ നേതൃത്വത്തിൽ ആ കുളം നല്ല രീതിയിൽ ഇതാക്കാനും ബാക്കി മെഷീനറി ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഗവൺമെന്റ് തലത്തിൽ, വിദ്യാഭ്യാസ തലത്തിൽ, കളക്ടറുടെ തലത്തിൽ, അല്ലെങ്കിൽ സാമൂഹിക തലത്തിൽ, എല്ലാ തലത്തിലും എല്ലാ തരത്തിലുമുള്ളവർ ഇറങ്ങിയാലേ അത് വിജയിക്കും. ഒരു ഉദാഹരണം, മാമാങ്കം എന്നുള്ളത് പുനരുജ്ജീവിപ്പിക്കണം എന്ന് പറഞ്ഞ് 3 വർഷം മുമ്പ് വലിയൊരു മീറ്റിംഗ് ഒക്കെ വിളിച്ചു കൂട്ടി. പിന്നെ അത് കേട്ടിട്ടില്ല. ഒരു സിനിമ വന്നു, സിനിമയിൽ ചിലരുടെയൊക്കെ അഭിനയം അത്ര നല്ലതല്ല, ആ സിനിമ തന്നെ ഫ്ലോപ്പാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാണ് ചർച്ച പോയത് സിനിമയിലേക്കാണ്. മാമാങ്കത്തെ കുറിച്ച് അത് പുനരുജ്ജീവിപ്പിക്കാനുള്ളത് നടന്നില്ല. അതുകൊണ്ട് ഭാരതപ്പുഴയിൽ വിളക്ക് വയ്ക്കുക, അതിനെ പൂജിക്കുക, ഭാരതപ്പുഴ പൂജ, പമ്പാ പൂജ, ക്ലീനിങ് ആൻഡ് അതൊക്കെ എത്ര കാലം എത്ര പേര് ഇൻവോൾവ് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ നേരത്തെ ഇടയ്ക്ക് പറഞ്ഞൊരു വരിയുണ്ട്, ഇന്നത്തെ യുവാക്കൾക്ക് ഇതിലൊന്നും വലിയ താല്പര്യമൊന്നും അവരെ ഇൻവോൾവ് ചെയ്യാതെ. അതാണ് ഞാൻ ചോദിക്കുന്നത് സാർ, ഈ യുവാക്കളെ ഇതിലേക്ക് ആകർഷിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇതൊരു വല്ലാത്ത ഘട്ടമാണ്, എന്തെങ്കിലും ആക്ട് ചെയ്യണം. അപ്പൊ ആക്ട് ചെയ്യേണ്ട ആ ഒരു ഇവർക്ക് ഊർജം കൊടുക്കേണ്ട ഒരു സ്രോതസ്, അതെവിടെയാണ്? ഇപ്പൊ കേരളത്തില് അതിന് യോഗ്യതയുള്ളവരോ അല്ലെങ്കിൽ യോഗ്യതയുള്ള സംഘടനകളോ യോഗ്യതയുള്ള പ്രസ്ഥാനങ്ങളോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലാത്ത ഒരെണ്ണം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് ഇറങ്ങി പുറപ്പെട്ടാൽ അതിന് മുമ്പ് ശ്രദ്ധിക്കണം. സെർച്ചിങ് ഫോർ ദ ബ്ലാക്ക് കാറ്റ് വിച്ച് ഇസ് നോട്ട് ദേർ ഇൻ ദ ഡാർക്ക് റൂം. അപ്പോ അതുമാതിരിയുള്ള കർമ്മത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാവും. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത് സാർ, മതേതരത്വം എന്ന വാക്കിന് നമ്മൾ ആവശ്യമില്ലാത്ത ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേരളത്തിൽ. ഈ മതേതരത്വം ഈ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് യുവാക്കളുടെ സ്വാതന്ത്ര്യത്തിലാണ്. ഈ സ്വാതന്ത്ര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നിൽ ആത്മഹത്യ, ഇല്ലെങ്കിൽ മറുവശത്ത് ഇവരെ ഏറ്റവും വലിയ ക്രിമിനൽസ് ആയി വാർത്തെടുക്കുന്നു. ഈ ഇതിന്റെ രണ്ടിനും ഇടയ്ക്കുള്ള ഒരു രൂപീകരണം നടക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇതിന്റെ ഇടയ്ക്ക് മതേതരത്വം കുത്തിച്ചെലുത്തണ്ട. കാരണം ഇവിടുത്തെ പലതും, ഇവിടുത്തെ കമ്മ്യൂണിസവും, ഇവിടുത്തെ ഗാന്ധിജിയുടെ കോൺഗ്രസും, ഇവിടുത്തെ ഓരോന്നും മാനവികത എന്നൊക്കെ പറയുന്നതും ഗാന്ധിസം എന്ന് പറയുന്നതും ബാക്കി പലത് പറയുന്നതും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ അത് പ്രതിഷ്ഠിച്ചവരുടെ ലക്ഷ്യവും മാർഗമൊന്നും ഇപ്പൊ ഇല്ല. വളരെ കൃത്യമായിട്ട് പറയാൻ പാടില്ലാത്ത ഒരു വരി, പണ്ട് കുനിഞ്ഞിരുന്ന് വെള്ളം കുടിച്ചവരെ തല ഉയർത്തി നിന്ന് വെള്ളം കുടിക്കാൻ പഠിപ്പിച്ച അതേ മാർക്സിസ്റ്റ് പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളതിനെ പതുക്കെ ഞാനൊന്ന് മാറ്റി, പണ്ട് കുനിഞ്ഞിരുന്ന് വെള്ളം അടിച്ചവരെ ഇപ്പൊ നിവർന്നു നിന്ന് വെള്ളം അടിക്കാൻ പഠിപ്പിച്ച അതേ പാർട്ടിയുടെ അതാണ് ഭരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇസോ ഇല്ല, ഇവിടെ ഒരു തത്വവും ഇല്ല, ഒരു സെക്യുലറിസോ ഇല്ല, ഒരു ഗാന്ധിസോ ഇല്ല, ഇവിടെ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇതൊക്കെ പറ്റുള്ളൂ, ഞങ്ങൾ ഇതൊക്കെ ചെയ്യും. പിന്നെ നല്ല സിനിമാ നടന്മാർ സുരേഷ് ഗോപിയെ പോലെയുള്ളവർ വന്നിട്ട് പമ്പാ നദി പൂജിക്കുകയും എല്ലാ നദികളിലൂടെ പരിക്രമം നടത്തുകയാണെങ്കിൽ ചിലപ്പോ ഒന്നും വരും, നർമ്മദാ പരിക്രമം മാതിരി ചിലപ്പോൾ സംഭവിച്ചു. അതിന് സിനിമാ നടന്മാരും സെലിബ്രിറ്റീസും ഒക്കെ ഇറങ്ങുന്ന ലെവലിലേക്ക് ആയാലേ വല്ലതും ആവുള്ളൂ. പിന്നെ ചാനലുകളുടെ വലിയ സപ്പോർട്ടും വേണം, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന എനിക്ക് തോന്നണില്ല. ഏതായാലും ഓണ ദിവസം ഇത്രയും നല്ല കാര്യങ്ങൾ, ഈ പറഞ്ഞതുപോലെ നമ്മുടെ തലമുറ ഏത് രീതിയിലേക്ക് പോകണം, അല്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾ ഏത് തലത്തിലാകണമെന്നൊക്കെ വളരെ വിശദമായിട്ട് തന്നെ സാർ പറഞ്ഞു. എന്താണ് പ്രേക്ഷകരോട് ഈ ഒരു ഓണ ചിന്തയായി പറയാനുള്ളത് ഈ വർഷത്തെ? എല്ലാ പ്രേക്ഷകരോടും, എല്ലാ കേരളീയരോടും എനിക്ക് പറയാം, ഞാൻ മലയാളിയല്ല, ഞാൻ കന്നഡക്കാരനാണ്, എൻ്റെ മദർ ടങ് കന്നഡയാണ്. പക്ഷേ ഞാൻ പറയുന്നതിലും ഞാൻ കൊടുക്കുന്ന സന്ദേശത്തിലും കേരള ജനത തന്നിരിക്കുന്ന അനുഗ്രഹം അതൊരു അസാധാരണമാണ്.
ഒരു മലയാളി അല്ലാതിരുന്നില്ല. മറ്റ് പല ലിമിറ്റേഷൻസ് ഉണ്ടായിട്ട് നമ്മളിപ്പോൾ ഭാഗവതത്തെക്കുറിച്ചോ ഭഗവത്ഗീതയെക്കുറിച്ചോ രാമായണത്തെക്കുറിച്ചോ പറയുമ്പോൾ കേരള ജനത സ്വീകരിക്കാൻ കാരണം നമ്മളത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് പറയും. ഒരു പർട്ടിക്കുലർ ആത്മീയത മാത്രം ചേർത്തിട്ടല്ല, അതിനകത്ത് കുടുംബപരമായ സന്ദേശങ്ങൾ, അതിനകത്ത് സമൂഹത്തിലുള്ള സന്ദേശങ്ങൾ, ശാസ്ത്രീയമായിട്ടുള്ളത്, അതുപോലെ തന്നെ സാംസ്കാരികമായിട്ടുള്ളത്, ഇങ്ങനെ രാഷ്ട്രപരമായിട്ടുള്ളത്, ഇങ്ങനെ ഓണത്തിനെ അല്ലെങ്കിൽ ഹോളിയെ അല്ലെങ്കിൽ ദസറയെ അതല്ലെങ്കിൽ മറ്റ് ഭാരതീയ ആചാരാനുഷ്ഠാനങ്ങളെയും ഉത്സവങ്ങളെയും എല്ലാത്തിനെയും ഒരു സമഗ്രമായ മാനവരാശിയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും ഇതിലെ ഓരോന്നും എന്ന് പറഞ്ഞ് ഓണ സന്ദേശം നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവനും സ്വീകാര്യമാണ്. അതിൽ മഹാബലി മാത്രമല്ല, മഹാബലി അസുര ചക്രവർത്തിയാണോ അതല്ല മഹാബലിപുരം വാണിരുന്ന മാമല്ലനുമായിട്ട് മഹാബലിയെ ചേർത്തതാണോ, ഭാഗവതത്തിലെ മഹാബലിയാണോ അസുര ചക്രവർത്തിയാണോ, അദ്ദേഹം ചെയ്ത നന്മകൾ എന്തെല്ലാം, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ വരുന്നതാണ് രാവണന്റെ അനുജനായിട്ടുള്ള വിഭീഷണനെ ആരാധിച്ചവരാ നമ്മള്. മാത്രമല്ല നമ്മളിപ്പോ ശരിക്കും ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും അശ്വത്ഥാമ ബലി വ്യാസോ ഹനുമംശ്ച വിഭീഷണ കൃപ പരശുരാമശ്ച സപ്തയിതേ മോക്ഷദായക ചിരജീവിന. അപ്പൊ അതില് അശ്വത്ഥാമ ബലി, അശ്വത്ഥാമാവ് കൗരവരുടെ കൂട്ടത്തിലിരുന്ന് നെഗറ്റീവ് ചെയ്ത ആളാണ്. ബലി എന്ന് പറഞ്ഞാൽ ബലി ചക്രവർത്തിയാണ്, വിഭീഷണൻ രാവണന്റെ ഉപകരണന്റെ അനിയനാണ്. എവിടെ എവിടെ ജനിച്ചു, ആരാണ് അച്ഛനമ്മമാരെന്നല്ല, ചെയ്ത പ്രവൃത്തി എന്താണ്, അത് ലോകത്തിന് മാതൃകയായിട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ബലി ചക്രവർത്തിയെ സ്വീകരിച്ചതും അന്ന് കേരളം അല്ലെങ്കിൽ അദ്ദേഹം ഭരിച്ചിരുന്ന പ്രദേശം എല്ലാം തികഞ്ഞ പ്രദേശമായിരുന്നു. ഒരു രാജാവിൻ്റെ എല്ലാ നന്മകളും ഉണ്ടായിരുന്നു. ഈ പോസിറ്റീവ് കൺസെപ്റ്റ് നമ്മൾ ഓണക്കാലത്ത് മറ്റു കാലങ്ങളിൽ കൊടുക്കുകയാണെങ്കിൽ സമൂഹം തുറന്ന മനസ്സോടുകൂടി കുറേയധികം പേര് സ്വീകരിക്കും. അതിനുള്ള വിദ്യാഭ്യാസം ഇവിടെയുണ്ട്, നശിപ്പിക്കുന്നത് നമ്മുടെ ഭരണാധികാരികളാണ്. പക്ഷെ അതിനെ കൗണ്ടർ ചെയ്യണം. നമ്മൾ നന്മയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്താൽ തിന്മകൾ കുറേ കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതെ. ഇതാണ് എനിക്ക് എല്ലാവരോടും പറയുന്നത്. മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും സംസ്കാരത്തിനും സമൂഹത്തിനും സ്ഥാപനത്തിനും പ്രസ്ഥാനങ്ങൾക്കും രാഷ്ട്രത്തിനും സ്ഥിരവും ശാശ്വതവുമായ നന്മ വരുത്തുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. സമൂഹം അത് തീർച്ചയായിട്ടും സ്വീകരിക്കും. നമസ്തേ.